സോ ഗുഡ് ഈവനിങ്, എല്ലാവർക്കും നമസ്കാരം. പാട്ട് സെഷത്തിന്റെ പുതിയൊരു സെഷനിലേക്ക് ഇന്നത്തെ ദിവസം നമ്മൾ ജയേന്ദ്രൻ മാസ്റ്ററിനെ ഒന്ന് ഓർക്കുകയാണ്. പി ജയചന്ദ്രൻ. അദ്ദേഹം മരിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമാകുന്നു. 9-ാം തീയതി ആയിരുന്നു, ജനുവരി 9-നായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം. പാട്ടുകളിലൂടെ അദ്ദേഹത്തിന് നമുക്കൊരു ശ്രദ്ധാഞ്ജലി അർപ്പിക്കാം. വളരെ മനോഹരമായ ഒത്തിരി പാട്ടുകൾ അദ്ദേഹം നമുക്ക് നൽകിയിട്ടുണ്ട്. മികച്ച ഗായകനുള്ള ദേശീയ സംസ്ഥാന അവാർഡുകൾ നേടിയിട്ടുള്ള ഒരു മലയാളി പിന്നണി ഗായകനും നടനുമാണ് പി ജയചന്ദ്രൻ. പാലിയത്ത് ജയചന്ദ്രൻ കുട്ടൻ എന്നാണ് പൂർണ്ണ പേര്. തമിഴ്, മലയാളം, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഇങ്ങനെ പല ഭാഷകളിൽ 16,000-ത്തിലധികം ഗാനങ്ങൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ജി ദേവരാജൻ, MS ബാബുരാജ്, ദക്ഷിണാമൂർത്തി, രാഘവൻ മാസ്റ്റർ, അർജുനൻ മാസ്റ്റർ, വിശ്വനാഥൻ, ഇളയരാജ, ഇങ്ങനെ ഒത്തിരി പ്രഗത്ഭരായ വ്യക്തികളുടെ സംഗീതത്തോടു കൂടി, രചനയോടു കൂടി അദ്ദേഹം പാട്ടുകൾ മനോഹരമായി ആലപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളിങ്ങനെ പറയും ദക്ഷിണേന്ത്യയിലെ ഭാവഗായകനാണ്. കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി 1965 നിർമ്മിച്ച കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിന് വേണ്ടി പി ഭാസ്കരൻ രചിച്ച ഒരു മുല്ലപ്പൂവുമായി എന്ന ഗാനം ആലപിച്ചാണ് തുടങ്ങുന്നത്. പക്ഷെ ആദ്യം പുറത്തു വന്നത് കളിത്തോഴൻ എന്ന് പറയുന്ന ചിത്രത്തിന് വേണ്ടി പാടിയ പാട്ടാണ്. ഒരുപക്ഷെ മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആ മഞ്ഞ നിറമുള്ള പാട്ട്, മഞ്ഞലയിൽ മുങ്ങിത്തോത്തി. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ പുരസ്കാരം ഒരു തവണയും, സംസ്ഥാന 5 തവണയും, 4 തവണ തമിഴ്നാട് സർക്കാർ അവാർഡുകളും അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. 2020 മലയാള സിനിമയ്ക്ക് നൽകിയ മികച്ച സംഭാവനകളുടെ പേരിൽ അദ്ദേഹത്തിന് അത്യുന്നത പുരസ്കാരമായ JC ഡാനിയൽ അവാർഡ് നൽകി ആദരിച്ചു. 2025 ജനുവരി 9 ജയേന്ദ്രൻ മാസ്റ്റർ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു. വളരെ പ്രത്യേകതയുള്ള ഒരു ജീവിത കാലമാണ് എന്ന് പറയാം. എറണാകുളം ജില്ലയിലെ കൊച്ചിക്ക് സമീപം രവിപുരത്ത് ഭദ്രാലയത്തിലാണ് ജയേന്ദ്രൻ മാസ്റ്റർ ആദ്യമായി ജനിച്ചത്. അദ്ദേഹത്തിന്റെ കുടുംബം പിന്നീട് തൃശ്ശൂരിലേക്ക്, ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറ്റി. ഔദ്യോഗിക ജീവിതം എന്ന് പറയുമ്പോൾ ഇരിങ്ങാലക്കുടയിലെ ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് ബിരുദം നേടി 1966 ചെന്നൈയിലെ പ്യാരി കമ്പനിയിൽ കെമിസ്റ്റായി ജോലി ചെയ്തു. അതിനുശേഷം സംഗീതത്തിന്റെ ഒരു കുത്തൊഴുക്കിലേക്ക് വരികയായിരുന്നു. അനേകം സിനിമകൾ, 16,000-ത്തിലധികം സിനിമകളാണ് അദ്ദേഹം അല്ലെങ്കിൽ പാട്ടുകളാണ് അദ്ദേഹം പാടിയത്. അപ്പൊ അത്രമാത്രം മലയാളികളുടെ മനസ്സിൽ ഇത്രമാത്രം ചേക്കേറിയ ഒരു വ്യക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ യേശുദാസ് കഴിഞ്ഞ് തീർച്ചയായിട്ടും അത് ജയചന്ദ്രനാണ്. സോ നിങ്ങളെല്ലാവരെയും പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ദിവസം ജയേന്ദ്രൻ മാസ്റ്റർക്ക് നമുക്ക് നമ്മളുടേതായ രീതിയിൽ അദ്ദേഹത്തിന്റെ പാട്ടുകളിലൂടെ നമുക്കൊരു മനോഹരമായ ശ്രദ്ധാഞ്ജലി അർപ്പിക്കാം. സോ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം കേട്ടോ. ജയേന്ദ്രൻ മാസ്റ്ററിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടെങ്കിൽ പറയാം. ശീലമാം, ആർക്കെങ്കിലും അവരുടെ ഓർമ്മയിൽ നിന്ന് വരുന്ന പാട്ടുകളോ? ഈ അവാർഡ് കിട്ടിയത് ഈ സുപ്രഭാതം എന്ന് പറയുന്ന പാട്ടിനാണ്, ഇല്ലേ, പണിതീരാത്ത വീട്ടിലെ. അതിനാ പിന്നെ എല്ലാവർക്കും നമസ്കാരം. പിന്നെ എന്ത് പറയാനത്, അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യം ഓടി വരുന്ന ഗാനം എന്ന് പറയുന്നത് മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി. അത് സാറ് ഇട്ടിട്ടുണ്ട് ആ പാട്ട്. പിന്നെ ഉള്ളത് പിന്നെ അനുരാഗ ഗാനം പോലെ, അതും സാർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ലളിതഗാനം ഉണ്ടല്ലോ, ഒന്നിനി ശ്രുതി താഴ്ത്തി, അല്ലെ, അത് അദ്ദേഹത്തിന്റെ അല്ലേ, നല്ലൊരു പാട്ടാ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോ മലുറക്കമായി ഉണർത്തരുതേ, എന്നോ മലുറക്കമായി ഉണർത്തരുതേ. പിന്നൊരു പാട്ട് ഈ ലേറ്റസ്റ്റ് വന്നത്,
പൂവേ പൂവേ പാലപ്പൂവേ നനത്തിനെ അരികിൽ തായോ, മോഹത്തിൻ മകരന്തം ഞാൻ പകരം നൽകാം. വണ്ടേ വണ്ടേ വാർമുകിൽ വണ്ടേ അനിയത്തെ പാടുവതെന്തേ, കനവെല്ലാം മുൻനിർത്തലാല. വരികൾ ഓർമ്മയില്ല. പിന്നെ അതുപോലെ തന്നെ ഓലഞ്ഞാലിക്കുരുവി, അത് നല്ലൊരു പാട്ടല്ലേ. പിന്നെ നമ്മുടെ വാണിജ്യറാമുമായിട്ട് പാടിയ പാട്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് എത്ര കേട്ടാലും മതിവരാത്ത കുറേ മനോഹര ഗാനങ്ങളുമായിട്ട് നമുക്ക് പാടി നമ്മളെ ആസ്വദിപ്പിച്ച ഈ കലാകാരൻ ഒരിക്കലും അദ്ദേഹത്തിന്റെ സിംഹാസനത്തിൽ നമുക്ക് മറ്റൊരാളെ കയറ്റിയിരുത്താൻ കഴിയില്ല. അങ്ങനെ ഒരു അനശ്വര ഗായകനായിട്ട് ഭാവഗായകനായ ഇദ്ദേഹത്തിന്റെ മുന്നില് എല്ലാ പ്രണാമങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത ആഴ്ച കൂടെ നമ്മളിത് കണ്ടിന്യൂ ചെയ്യും. ഈ ആഴ്ച 2-3 പാട്ടുകൾ നമ്മൾ പാടുന്നുണ്ട്. അടുത്ത ആഴ്ച നമ്മുടെ ഷാബു മാസ്റ്ററും എല്ലാവരും വരും. ഇത്തവണ ഈ ആഴ്ച ഇന്ന് കാണുമെന്ന്. എല്ലാം തിരക്കിലാണ്. അവിടെ ഇരിങ്ങാലക്കുട, അദ്ദേഹത്തിന്റെ നാടും ഈ പറഞ്ഞ പോലെ പി ജയചന്ദ്രന്റെ നാടും ഇരിങ്ങാലക്കുടയാണല്ലോ. അവിടുത്തെ ഫൊറോന പള്ളിയിലെ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് വെടിക്കെട്ട് കാണാൻ പോവാന്നാ പറഞ്ഞു. അപ്പൊ ഈ ആഴ്ച നമുക്ക് ഈ ആഴ്ചക്ക് പോലെ അടുത്ത ആഴ്ചയും കൂടെ നമ്മളിത് കണ്ടിന്യൂ ചെയ്യും. കാരണം അത്രമാത്രം അദ്ദേഹത്തെ നമുക്ക് മനസ്സിൽ ഓർക്കാനുള്ള അത്രമാത്രം പാട്ടുകളുണ്ട്. അപ്പൊ ഇന്ന് 2-3 പാട്ടുകൾ പാടി നമുക്ക് അവസാനിപ്പിച്ച് അടുത്ത ആഴ്ചയും കൂടെ അത് കണ്ടിന്യൂ ചെയ്യാം. വേറെ ആർക്കെങ്കിലും ഒരു സംശയം സാറേ, ഈ പാട്ട് സാറിന് ഇടുന്നു, പക്ഷെ ഞങ്ങൾക്കൊന്നും ഈ പാട്ട് അതൊന്നും കിട്ടുന്നില്ല. പാട്ടെന്ന് വെച്ചാൽ നമ്മൾക്ക് പാട്ട് വിശേഷം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ട് നമുക്ക്. ആ ഗ്രൂപ്പിലാണ് നമ്മൾ ഇടുന്നത്. പാട്ട് അത് വേറെ ഗ്രൂപ്പ് ഉണ്ടല്ലേ? അത് പാട്ടുകൾ ഇടാൻ വേണ്ടി തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ട് നമുക്ക്. ഞാൻ മാം അതിൻ്റെ അകത്ത് ഇല്ല അല്ലേ? ഓക്കെ, ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. ശരി, ഓക്കെ താങ്ക് യു സർ. ആദ്യത്തെ പാട്ട് മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി, കളിത്തോഴനകത്തെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി പാട്ടാണ് ഏറ്റവും ആദ്യത്തെ പാട്ട്. അപ്പം ഒരുപാട് പാട്ട്, ഓരോ ഗായകനും ഓരോ പേരുണ്ട് അല്ലേ സാറ്? ഗാനഗന്ധർവൻ. അതുപോലെ ഇദ്ദേഹത്തെ ഓർക്കുമ്പോ എപ്പോഴും നമുക്ക് ഭാവഗായകൻ എന്ന് വരാം. ഹൃദയത്തിന്റെ ഭാഷയില് ആ വികാരങ്ങൾ ഉൾക്കൊണ്ട് ശബ്ദത്തിന് ആ പ്രണയവും വിരഹവും എല്ലാ വികാരം നമ്മൾ നെഞ്ചോട് ചേർന്ന് നിൽക്കണ പോലെ ഒരു ഫീലാ കിട്ടാറ്. അദ്ദേഹത്തിന്റെ മൊഴികളിലൂടെ വരുമ്പോ വല്ലാത്തൊരു മനോഹരമായ ആവിഷ്കാരമായിട്ട് മാറിയിട്ട് നമുക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഈ ഭാവഗായകൻ എന്നുള്ളത് പേരിൽ ശ്രദ്ധേയനാവാൻ കാരണം തോന്നുന്നു. രാഗഗാനം പോലെ സാഖികളെ, പിന്നെ കല്ലായി കടവത്തെ, അങ്ങനെ ആ തെളിമയും അതുപോലെ അതിന്റെ ചാരുതയും പ്രായം കൂടുന്തോറും സ്വീറ്റായിട്ട് വരുന്ന ശബ്ദം. അപ്പൊ ആ പാഠങ്ങളില്ലാത്ത വരികളുടെ രാജാവാണെന്ന് പറയാം. താങ്ക് യു സർ. പ്രായം കൂടുന്തോറും വരികൾ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാവത്തിനും മാറ്റമുണ്ട് അല്ലേ? ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് പ്രായം കൂടുന്തോറും. സത്യം. ഗാനങ്ങളുടെ രാജാവായ പോലെ ഒരു മുഖഭാവം, ഒരനുഭൂതി കൊണ്ടിട്ടാണ് അദ്ദേഹം ആ ഗാനം പുറത്തേക്ക് ഒഴുകുക. താങ്ക് യു സർ. അപ്പൊ നമുക്ക് ഈ പാട്ടിൽ നിന്ന് തുടങ്ങാം. രാജു സാർ പറഞ്ഞ പോലെ കളിത്തോഴ് എന്ന് പറയുന്ന സിനിമയിലെ മനോഹരമായ അത് ആദ്യത്തെ പാട്ട് എന്ന് വേണം തന്നെ പറയാം അല്ലെ? ആദ്യമായി മലയാള സിനിമയിൽ വന്ന അല്ലെങ്കിൽ കേട്ട പാട്ട് എന്ന് വേണേൽ പറയാം. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി. ഓക്കെ, ഒന്ന് പാടി തുടങ്ങൂ. ഷീലമാം ഒന്ന് പാടൂ, ഞങ്ങൾ കൂടെ പാടാം. പാടാം സാറേ. ഇത് അദ്ദേഹം വേറൊരു സിനിമയിൽ പാടിയിട്ടുണ്ട്. പിന്നെ എങ്കിലും ഒരു മുല്ല പൂമാലയുമായി എന്നും പറഞ്ഞൊരു പാട്ട് പാടിയിട്ടുണ്ട്. പക്ഷെ സിനിമയിൽ വന്ന ആദ്യ ഗാനം ഇതായിരുന്നു. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. കണ്ണികാരം പൂത്തു തളിർത്തു
കൽപ്പനകൾ താലമെടുത്തു, കണ്ണികാരം പൂത്തു തളിർത്തു. കൽപ്പനകൾ താലമെടുത്തു, കൺമണിയെ കണ്ടില്ലല്ലോ. എന്റെ സഖി വന്നില്ലല്ലോ. കണ്ടവരുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു. നിന്നെ മാത്രം കണ്ടില്ലല്ലോ. നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. കഥ മുഴുവൻ തീരും മുമ്പേ, യവനിക വീഴും മുമ്പേ. കഥ മുഴുവൻ തീരും മുമ്പേ, യവനിക വീഴും മുമ്പേ. കവിളത്തു കണ്ണീരോടെ, കഥനത്തിൻ കണ്ണീരോടെ കടന്നുവല്ലോ അവൾ, നടന്നുവല്ലോ. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു. നിന്നെ മാത്രം കണ്ടില്ലല്ലോ. നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. താങ്ക് യു സർ. ഓക്കെ, ഇനി ആരാ ഇതൊന്ന് പാടുന്നേ? ഒരു 4 വരി പാടാം സാർ. ആ പാടിയോ? കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു. കൺമണിയെ കണ്ടില്ലല്ലോ. എന്റെ സഖി വന്നില്ലല്ലോ. കണ്ടവരുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു. നിന്നെ മാത്രം കണ്ടില്ലല്ലോ. നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. താങ്ക് യു സർ. ഓക്കെ, ഇനി ആരാ പാടുന്നേ? ആ പാടിയോ? മഞ്ഞിലയിൽ മുങ്ങിത്തോർത്തി മധുമാസ ചന്ദ്രിക വന്നു. നിന്നെ മാത്രം കണ്ടില്ലല്ലോ. നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. മഞ്ഞിലയിൽ മുങ്ങിത്തോർത്തി മധുമാസ ചന്ദ്രിക വന്നു. നിന്നെ മാത്രം കണ്ടില്ലല്ലോ. നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. താങ്ക് യു. ഞാനൊന്ന് നോക്കട്ടെ സാറേ. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി മധുമാസ ചന്ദ്രിക വന്നു. നിന്നെ മാത്രം കണ്ടില്ലല്ലോ. നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി മധുമാസ ചന്ദ്രിക വന്നു. നിന്നെ മാത്രം കണ്ടില്ലല്ലോ. നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. ഓക്കെ, കുഞ്ഞുമോൻ മാസ്റ്റർ പാടി. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു. കൺമണിയെ കണ്ടില്ലല്ലോ. എന്റെ സഖി വന്നില്ലല്ലോ. കണ്ടവരുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു. നിന്നെ മാത്രം കണ്ടില്ലല്ലോ. നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി.
താങ്ക് യു സർ. ഓക്കെ, ഇനി ആരാ കഥ പാടുന്നത്? മുഴുവൻ തീരും മുമ്പേ യവനിക വീഴും മുമ്പേ, കഥ മുഴുവൻ തീരും മുമ്പേ യവനിക വീഴും മുമ്പേ, കവിളത്തു കണ്ണീരോടെ കഥനത്തിൻ കണ്ണീരോടെ കടന്നു വന്നല്ലോ അവൾ, നടന്നു വന്നല്ലോ. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. താങ്ക് യു സർ. ഞാൻ പാടാം സാറേ. സാർ, പഠിക്കൂ പഠിക്കൂ. ഓക്കെ ഓക്കെ, പഠിക്കോളൂ. കന്നികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു. കന്നികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു. കൺമണിയെ കണ്ടില്ലല്ലോ, എന്റെ സഖി വന്നില്ലല്ലോ. കണ്ടവരുണ്ടോ, ഉണ്ടോ, ഉണ്ടോ? മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. താങ്ക് യു സർ. ഓക്കെ, ഇനി ആരാ പാടുന്നേ? ഞാൻ പാട്ട്. മഞ്ഞലയിൽ മുങ്ങി തോട്ടി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു. കൺമണിയെ കണ്ടില്ലല്ലോ, എന്റെ സഖി വന്നില്ലല്ലോ. കണ്ടവരുണ്ടോ, ഉണ്ടോ, ഉണ്ടോ? മഞ്ഞലയിൽ മുങ്ങിത്തോട്ടി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. താങ്ക് യു. ഓക്കെ, ഇനി ആരാ? കുഞ്ഞായി മാസ്റ്റർ, ബീന മാം പഠിക്കൂ. ബീന മാം പഠിക്കൂ. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു. കൺമണിയെ കണ്ടില്ലല്ലോ, എന്റെ സഖിയല്ലോ. കണ്ടവരുണ്ടോ, ഉണ്ടോ, ഉണ്ടോ? ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. കഥ മുഴുവൻ തീരും മുമ്പേ യവനിക വീഴും മുമ്പേ, കഥ മുഴുവൻ തീരും മുമ്പേ യവനിക വീഴും മുമ്പേ. കവിളത്ത് കണ്ണീരോടെ കഥനത്തിൻ കണ്ണീരോടെ കടന്നുവല്ലോ അവൾ, നടന്നുവല്ലോ. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി
ധനുമാസ ചന്ദ്രിക വന്നു നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. താങ്ക് യു സർ. താങ്ക് യു. ഓക്കെ, കുഞ്ഞായി മാസ്റ്റർ പാടിക്കോ. സാബു സാറേ ഞാൻ പാടാം. താങ്ക് യു സാബു സാർ. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. ഓക്കെ, താങ്ക് യു സർ. ഓക്കെ, ഇനി ആരാ പാടാനുള്ള? എല്ലാവരും പാടിക്കഴിഞ്ഞോ? രണ്ടുപേരും ഞാനും കൂടെ പാടാം. കന്നിക്കാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താളമെടുത്തു. കന്നിക്കാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താളമെടുത്തു. കൺമണിയെ കണ്ടില്ലല്ലോ, എന്റെ സഖി വന്നില്ലല്ലോ, കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ. കഥ മുഴുവൻ തീരും മുമ്പേ, യവനിക വീഴും മുമ്പേ. കഥ മുഴുവൻ തീരും മുമ്പേ, യവനിക വീഴും മുമ്പേ. കവിളത്ത് കണ്ണീരോടെ, കഥനത്തിൻ കണ്ണീരോടെ, കടന്നുവല്ലോ അവൾ കടന്നുവല്ലോ. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. ഓക്കെ, ഇനി ആരെങ്കിലും പാടാണെങ്കിൽ പാടാം, അല്ലെങ്കിൽ നമുക്ക് അടുത്ത പാട്ടിപ്പോ. വേറെ ആരെങ്കിലും ഉണ്ടോ? ഓമനമാ പാടിക്കൂ. പാട്ട് പാടും. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്ര വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ ല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. ഓക്കെ, നമുക്ക് അടുത്ത പാട്ടിപ്പം. അടുത്ത പാട്ട് പാട്ട് ഇതാണ്, അനുരാഗ ഗാനം പോലെ. ഇത് വളരെ മനോഹരമായ, വളരെ സ്ലോ ആയിട്ടൊരു പാട്ടാണ്. അനുരാഗ ഗാനം പോലെ, അഴകിൻ്റെ ഗന പോലെ, ആരു നീ ദേവതേ. ഓക്കെ, ആരാണ് പാടുന്നത്? പാടൂ. ഞാൻ പാടാം സാറേ. പാടി. അനുരാഗഗാനം പോലെ, അഴകിൻ്റെ അല പോലെ, ആരു നീ ദേവതേ. അനുരാഗഗാനം പോലെ, അഴകിൻ
മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിയിച്ച മലരാണോ? മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിയിച്ച മലരാണോ? മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതകമാണിക്യ മണിയാണോ? അനുരാഗഗാനം പോലെ അഴകിന്റെ അല പോലെ ആരു നീ ആരു നീ രേവതേ. പൂമണിമാരന്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്കു വന്നൊരു പൂവാണോ? പൂമണിമാരന്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്കു വന്നൊരു പൂവാണോ? കനി പോലും ഈശ്വരൻ അഴകിന്റെ പാലാഴി, കനി പോലും ഈശ്വരൻ അഴകിന്റെ പാലാഴി കടഞ്ഞു കടഞ്ഞെടുത്തോരമൃതാണോ? അനുരാഗ ഗാനം പോലെ അഴകിന്റെ അല പോലെ ആരു നീ ആരു നീ രേവതേ. ഓക്കെ സാർ, താങ്ക് യു. താങ്ക് യു. ഇനി ആരാ പാടുന്നേ? പാട്ടെ സാർ. പഠിക്കും. അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ദേവതേ. അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ദേവതേ. മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിയിച്ച മലരാണോ? മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിയിച്ച മലരാണോ? മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതകമാണിക്യ മണിയാണോ? അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ദേവതേ. താങ്ക് യു സാർ. ഒന്ന് ശ്രമിക്കാം സാറേ. പഠിക്കും. മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിയിച്ച മലരാണോ? മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിയിച്ച മലരാണോ? മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതകമാണിക്യ മണിയാണോ? അനുരാഗഗാനം പോലെ
അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ. താങ്ക് യു സാർ. ബീനമ പഠിക്കും. അഴകിൻ്റെ അല ക്ലിയർ അല്ല മാം, ക്ലിയർ അല്ല. നെറ്റ്വർക്കിന്റെ പ്രോബ്ലം കൊണ്ടാ. മാം വോയിസ് ബ്രേക്ക് ആവുന്നു മാം. ബീനമാവിനെ കേൾക്കാൻ പറ്റത്തില്ല, സൗണ്ട് നെറ്റ്വർക്കിന്റെ പ്രോബ്ലം. കേൾക്കാവോ? കട്ടായിപ്പോ അല്ലേ? ഇനി അനുരാഗാനം പോൽ മധുമാസം വീരി മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിവിച്ച മലരാണോ? മലരം കേൾക്കുണ്ടോ? കേൾക്കാം, പക്ഷെ ഇടയ്ക്ക് ബ്രേക്ക് വരുന്നുണ്ട്. നിർത്തണേ, ബ്രേക്ക് ആയി. ഇടയ്ക്ക് ബ്രേക്ക് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ സാർ. വേറെ ആർക്കെങ്കിലും പാടാവോ? ഞാൻ പാടാം സാറേ. പഠിക്കും. പൂമണിമാരന്റെ മാനസ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വന്നൊരു പൂവാണോ? പൂമണിമാരന്റെ മാനസ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വന്നൊരു പൂവാണോ? കനിവോലുമീശ്വരൻ അഴകിന്റെ പാലാഴി, കനിവോലുമീശ്വരൻ അഴകിന്റെ പാലാഴി കടഞ്ഞെടുത്തൊരമൃതാണോ? അനുരാഗഗാനം പോലെ അഴകിന്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ. താങ്ക് യു സർ. ഞാനെന്ത് പാടിയാട്ടെ? ഓക്കെ, പാടും. അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ. അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ദേവതേ. മലരമ്പൻ വളർത്തുന്ന മന്ദാര വനികയിൽ മധുമാസം വിരിച്ച മലരാണോ? മലരമ്പൻ വളർത്തുന്ന മന്ദാര വനികയിൽ മധുമാസം വിരിച്ച മലരാണോ? മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതകമാണിക്യ മണിയാണോ? അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ദേവതേ. പൂമണിമാരന്റെ മാനസ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വന്നൊരു പൂവാണോ?
പൂവണിമാരന്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്ക് വന്നൊരു പൂവാണു കനിവേറുമീശ്വരൻ അഴകിന്റെ പാലാഴി കനിവേറുമീശ്വരൻ അഴകിന്റെ പാലാഴി കടഞ്ഞെടുത്തു അമൃതാണോ അനുരാഗാനം പോലെ അഴകിന്റെ അല പോലെ ആരു നീ താങ്ക് യു സോ ഓക്കെ, വേറെ ഇനി ആരെങ്കിലും? അറിയില്ല. അഴകിന്റെ അല പോലെ ഇറങ്ങിയല്ലേ നാട്ടിലോ? വിളിച്ച പിന്നെ ഒട്ടിക്കുന്ന പെർമനന്റ് ഒട്ടിക്കുന്നു. ജോർജ് സാറേ പാടൂ. ശീലാമ്മേന്റെ 4 വരി ഒന്നും കൂടെ പാടിയ ഇപ്പൊ സാറ് പാടും. സാറ് പാടാത്ത ആരാ പാടാനുള്ള? ജോർജ് സാറ്, നസീമ ഒക്കെ പാടാനോ? എനിക്ക് പാടാറിയില്ല. അനുരാഗ പോലെ അഴകിന്റെ അല പോലെ പഠിക്കൂ. ആരു നീ ആരു ദേവതേ അനുരാഗാനം പോലെ അഴകല പോലെ ശരിയാ. ഞാനൊന്നുകൂടി നോക്കി നോക്കട്ടെ. ഷീലമ്മ കേൾക്കുന്നുണ്ടോ? ഷീലമ്മ കേൾക്കുന്നുണ്ട് മാം. പാടിക്കോ. നോക്കട്ടെ. കേക്കാം. കട്ടാവുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാ മതി കേട്ടോ. അനുരാഗാനം പോലെ അഴകിന്റെ അല പോലെ ആരു നീ ദേവതേ. അനുരാഗാനം പോലെ അഴകിന്റെ അല പോലെ ആരു നീ ദേവതേ. മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിച്ച മലരാണോ? മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിച്ച മലരാണോ? മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതകമാണിക്യമണിയാണോ? അനുരാഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ദേവതേ. പൂമണിമാരൻ്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്ക് വന്നൊരു പൂവാണോ? പൂമണിമാരൻ്റെ പൂജയ്ക്ക് വന്നൊരു പൂവാണോ?
കനിവോലും ഈശ്വരൻ അഴകിൻ്റെ പാലാഴി, കനിവോലും ഈശ്വരൻ അഴകിൻ്റെ പാലാഴി, കടഞ്ഞു കടഞ്ഞെടുത്ത അമൃതാണോ അനുരാഗഗാനം പോലെ, അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. താങ്ക് യു ഓൾ. ഓക്കെ, ഇനി ആരെങ്കിലും പാടുന്നോ? ഇനി ആരാ പാടാത്തെ? മാമനമ്മ പാടൂ. ആട്ടെ. പഠിക്കൂ. അനുരാഗാനം പോലെ അഴകില്ല പോലെ ആരു നീ, ആരു നീ ദേവേ. മലമ്പൻ വളർത്തുന്ന അന്തരവനികയിൽ മധുമാസം വിരിച്ച മലരാണോ, മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിച്ച മലരാണോ, മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന, മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതക മാണിക്യമണിയാണോ, അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. പൂമണിമാരന്റെ മാനസക്ഷേത്രത്തിൽ പൂക്കുന്നൊരു പൂവാണോ, പൂമണിമാരന്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്ക് വന്നൊരു പൂവാണോ, കനിവേലുമീശ്വരൻ അഴകിൻ്റെ പാലാഴി, കനിവേലുമീശ്വരൻ അഴകിൻ്റെ പാലാഴി, കടഞ്ഞു കടഞ്ഞെടുത്തോരമൃതാണോ, അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. താങ്ക് യു സർ. ഇനി ആരെങ്കിലും പാടാനുണ്ടോ? വേറെ എല്ലാവരും പാടിയോ? മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികൈ മധുമാസം വളർത്തുന്ന മലരാണോ, മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിച്ച മലരാണോ, മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന, മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതക മാണിക്യമണി ആണോ, അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. ഓക്കെ, എല്ലാവരും പാടി. നമുക്ക് അടുത്ത പാട്ടിലേക്ക് പോവാം. അടുത്തത് കരിമുകൾ കാട്ടിൽ. കരിമുകൾ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ പാടി കടുത്തു വള്ളം യാത്രയായി, യാത്രയായി കരയിൽ നീ മാത്രമായി. ഓക്കെ, പഠിക്കോളൂ. സാറേ പാടട്ടെ? പഠിക്കോ, രമാവതി മക്കൾ.
കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. ഇനി എന്നു കാണും നമ്മൾ തിരമാലമെല്ലെ ചൊല്ലി. ഇനി എന്നു കാണും നമ്മൾ തിരമാലമെല്ലെ ചൊല്ലി. ചക്രവാളമാകെ നിന്റെ ഗദ്ഗദം മുഴങ്ങിടുന്നു. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിൽ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. കരയുന്നൊരാക്കിളിയെ തിരിഞ്ഞൊന്നു നോക്കിയിടാതെ കരയുന്നൊരാക്കിളിയെ തിരിഞ്ഞൊന്നു നോക്കിയിടാതെ മധുമാസ ചന്ദ്രലേഖ മടങ്ങുന്നു പള്ളിത്തേരിൽ. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. താങ്ക് യു സാർ. പാടട്ടെ സാർ? പഠിക്കും. ആരാ പാടുന്നു? ശീലമ വേണോ പാടണേ? പാടിക്കോട്ടെ, അല്ല, ഞാൻ പാടാം. പഠിക്കോളൂ. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. ഇനി എന്നു കാണും നമ്മൾ തിരമാലമെല്ലെ ചൊല്ലി. ഇനി എന്നു കാണും നമ്മൾ തിരമാലമെല്ലെ ചൊല്ലി. ചക്രവാളമാകെ നിന്റെ ഗദ്ഗദം മുഴങ്ങിടുന്നു. ചക്രവാളമാകെ നിന്റെ ഗദ്ഗദം മുഴങ്ങിടുന്നു. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. കരയുന്ന രാക്കിളിയെ
തിരിഞ്ഞൊന്നു നോക്കിയിടാതെ കരയുന്ന രാക്കിളിയേ, തിരിഞ്ഞൊന്നു നോക്കിയിടാതെ മധുമാസ ചന്ദ്രലേഖ മടങ്ങുന്നു പള്ളിത്തേരിൽ. കരിമുകിൽ കാട്ടിലെ രജനി തന്മേട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി. കരയിൽ നീ മാത്രമായി. ഓക്കെ, താങ്ക് യു സർ. അങ്ങനെ നോക്കിയോ? പഠിക്കും. കരിമുകിൽ കാട്ടിലെ രജനി തൻവീട്ടിലെ കനകാമരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി. കരയിൽ നീ മാത്രമായി. കരിമുകിൽ കാട്ടിലെ രജനി തൻവീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി. കരയിൽ നീ മാത്രമായി. ഇനി എന്നു കാണും നമ്മൾ തിരമാല മെല്ലെ ചൊല്ലി. ഇനി എന്നു കാണും നമ്മൾ തിരമാല മെല്ലെ ചൊല്ലി. ചക്രവാളമാകെ നിന്റെ ഗൽഗതം മുഴങ്ങിടുന്നു. ചക്രവാളമാകെ നിന്റെ ഗൽഗതം മുഴങ്ങിടുന്നു. കരിമുകിൽ കാട്ടിലെ രജനി തൻവീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി. കരയിൽ നീ മാത്രമായി. താങ്ക് യു സർ. നസീമാം പാടൂ. നസീമാം പോയോ? കമനമാം പാടും. കമനമാം പാടൂ. ശരി, പാടാം സർ. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി. കരയിൽ നീ മാത്രമായി. ഇനി എന്നു കാണും നമ്മൾ തിരമാല മെല്ലെ ചൊല്ലി. ഇനി എന്നു കാണും നമ്മൾ തിരമാല മെല്ലെ ചൊല്ലി. ചക്രവാളമാകെ നിന്റെ ഗതം മുഴങ്ങിടുന്നു. ചക്രവാളമാകെ നിന്റെ ഗദ്ഗതം മുഴങ്ങിടുന്നു. കരിമുകിൽ കാട്ടിലെ രജതൻവീലെ കനകാംബരങ്ങൾ പാടി കടത്തുവള്ളം യാത്രയായി മാത്രമായി.
കിളിയേ തിരിഞ്ഞൊന്നു നോക്കിയിടാതെ കിളിയേ തിരിഞ്ഞൊന്ന് നോക്കിയിടാതെ മധുമാസ ചന്ദ്രലേഖ മുഴങ്ങുന്നു പള്ളി തേരിൽ. താങ്ക് യു സാർ. ശബ്ദം കിട്ടുന്നില്ല, എന്തോ ഒരു വിഷമം. താങ്ക് യു സാർ. ഇനി ആർക്കെങ്കിലും പാടാനുണ്ടോ? വേറെ ആർക്കെങ്കിലും പാടാനുണ്ടോ? പറയട്ടെ സാറേ. നസീമാം പാടില്ലല്ലോ. നസീമാണോ? മുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലെ ചൊല്ലി. ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലെ ചൊല്ലി. ചക്രവാളമാകെ നിന്റെ ഗദ്ഗതം മുഴങ്ങിടുന്നു. കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ പാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. താങ്ക് യു സർ. കൊള്ളാം, വെരി ഗുഡ്. അപ്പൊ ഇനി ഞാൻ പാടാം സാറ്. ശിലാമാം, ഇനി ആരാ പാടാനുള്ള? ശിലാമം പാടിക്കോ. ഞാന് അല്ല, ശിലാമം പാടിക്കോളൂ. രമാദേവിയും കൂടെ പാടും, എന്നിട്ട് ശിലാമം പാടിക്കോളൂ. രമാദേവിമാം പാടും, എന്നിട്ട് ശിലാമം പാടിക്കോളൂ. ഞാനാണോ സാറേ? ഞാൻ ശ്രീരാമൻ പാടും. രമാദേവിമാം പാടും, എന്നിട്ട് ശിലാമം പാടും. കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലെ ചൊല്ലി. ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലെ ചൊല്ലി. ചക്രവാളമാകെ നിന്റെ ഗദ്ഗതം മുഴങ്ങിടുന്നു. ചക്രവാളമാകെ നിന്റെ ഗദ്ഗതം മുഴങ്ങിടുന്നു. കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി.
കരയുന്ന രാക്കിളി തിരിഞ്ഞൊന്നു നോക്കിയിടാതെ, കരയുന്ന രാക്കിളി തിരിഞ്ഞൊന്നു നോക്കിയിടാതെ, മധുമാസ ചന്ദ്രലേഖ മടങ്ങുന്നു പള്ളിത്തേരിൽ, കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി, കടത്തുവള്ളം യാത്രയായി യാത്രയായി, കരയിൽ നീ മാത്രമായി, കരയിൽ നീ മാത്രമായി. താങ്ക് യു സർ. ഓക്കെ, അപ്പം ശീലാമം നമുക്ക് അവസാനിപ്പിക്കാം. ശീലാമം തകർത്തങ്ങ് പാടിക്കും. സാറേ അടുത്ത പാട്ട് പാടാം സാറേ, അടുത്ത പാട്ട് പാടാം. ഇത് എല്ലാവരും പാടിയല്ലോ. അത് കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് അടുത്ത ആഴ്ച പാടിയേ പോരെ. ആ ശരി ശരി ശരി. പിന്നെ അടുത്ത ആഴ്ച നമുക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ കേട്ടാൽ മതി. കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി, കടത്തുവള്ളം യാത്രയായി യാത്രയായി, കരയിൽ നീ മാത്രമായി, കരയിൽ നീ മാത്രമായി. ഓക്കെ സർ, താങ്ക് യു. രണ്ടുപേരും ഞാനും പാടട്ടെ. പഠിക്കൂ. യെസ്, ഓക്കെ. അപ്പൊ നമുക്ക് ഇന്ന് ഇതുകൊണ്ടങ്ങ് നിർത്തിയാലോ. അടുത്ത ആഴ്ച വീണ്ടും നമ്മൾ ജയചന്ദ്രന്റെ പാട്ടുകൾ വീണ്ടും നമ്മൾ പാടും. കുറച്ച് പാട്ടുകളൂടെ നമുക്ക് പാടാം. അപ്പം കുറച്ച് പാട്ടുകൾ നിങ്ങൾ സെലക്ട് ചെയ്യൂ, ഇഷ്ടമുള്ള പാട്ടുകൾ. രമാദേവി മാം എനിക്കൊരു മെസ്സേജ് ഇട്ടേക്കൂ, ഞാൻ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറച്ച് പാട്ടുകൾ പാടും. എല്ലാം പാടാൻ പറ്റത്തില്ല എങ്കിലും നമുക്ക് പറ്റുന്നത് പാടാം. അപ്പൊ തീർച്ചയായിട്ടും ഈ പാട്ടുകളിലൂടെ ജയചന്ദ്രന്റെ ആ മനസ്സ് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ പാട്ടുകളുടെ മാധുര്യം നമുക്ക് നൽകുന്ന ആശ്വാസം, ഇതെല്ലാം ആണ് നമ്മൾ ഈ പാട്ട് വിശേഷത്തിന്റെ ഈ മ്യൂസിക് തെറാപ്പിയിലൂടെ ശ്രദ്ധിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരു ശുഭരാത്രി നേരുന്നു. നാളെ നമുക്ക് PCPയുടെ ആങ്സൈറ്റി എന്ന് പറയുന്ന ഒരു വിഷയമാണ് നാളെ വൈകുന്നേരം 7 മണിക്ക്. ഓക്കെ, അപ്പൊ സീ യു. ശുഭയാത്ര. താങ്ക് യു. പാട്ടിന്റെ അത് 2 വരി ഉണ്ടല്ലോ. താങ്ക് യു. ഗുഡ് നൈറ്റ്. തൊണ്ട വെളുത്തിട്ടാണ്. നല്ലൊരു യാത്ര. എല്ലാവരുടെയും തൊണ്ടയ്ക്ക് പ്രശ്നമല്ലേ? എല്ലാവരുടെയും തൊണ്ടയ്ക്ക് പ്രശ്നമാണ്. എനിക്ക് ചുമയാ സാറേ, ചുമ നിർത്താത്തോണ്ട് ഇന്നലെ ഞാൻ ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. റെസ്റ്റ് എടുക്കാത്തവർക്ക് ചുമ വരും. അടുത്ത ആഴ്ച ശരിയാവും സാറേ, അപ്പോഴും പാടി തകർക്കും കേട്ടോ. വയനാട് പോയിട്ട് ക്രിസ്മസ് ഗാനങ്ങളെല്ലാം ആലപിച്ചു. അതെ, ക്രിസ്മസ് ഗാനങ്ങൾ പാടുമ്പോ നമ്മൾ മഞ്ഞത്ത് ഇരുന്നല്ലേ പാടുന്നത്, അപ്പൊ തീർച്ചയായിട്ടും അതാ അവിടെ ക്യാമ്പ് ഫയർ എല്ലാം അറ്റൻഡ് ചെയ്ത്. അതുകൊണ്ടാ ക്യാമ്പ് ഫയറും പാട്ടും ഒച്ച എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും പഠിക്കും. 2 മാസം റെസ്റ്റ് എടുക്കണേ. 2 മാസം റെസ്റ്റ്. അത് മാത്രം എല്ലാവരും വോയിസ് റെസ്റ്റ് ആണ്. കാരണം തൊണ്ടയ്ക്കാണല്ലോ പിടിക്കുക. ഒരു കോവിഡ് ആണിത്, ഇൻഫ്ലുവൻസയാണ്. കോവിഡ് അങ്ങ് പിടിക്കും, പനിയൊന്നും ഇല്ലെന്നേ ഉള്ളൂ. പനിയില്ല, ചുമയുണ്ടായിരുന്നു. പനിയില്ല, ചുമയുണ്ട്. ചുമ മാറത്തുമില്ല, തൊണ്ടയ്ക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും. ഓക്കെ, അപ്പൊ സീ യു ആൻഡ് ഗുഡ് നൈറ്റ്. താങ്ക് യു. ഗുഡ് നൈറ്റ്.